വന്നിട്ടുണ്ടായിരുന്നു, ഫുൾ ഐസ് ആയിരുന്നു. അതിൽ വീണ്ടും അത് മെൽറ്റായി കൊണ്ട് വീണ്ടും ഐസ് പിടിച്ചിട്ട് താഴെട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മൾ എർത്തിങ് ആവാതിരിക്കാൻ വേണ്ടി കറുത്ത സ്ലീവ് ഒക്കെയാണ് വെള്ളം വെച്ചൊരു 2 മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്ക് ഇനി തുറന്ന് നോക്കാം അപ്പോൾ എന്താണ് സ്ഥിതി എന്നുള്ളത്. ഹലോ, എല്ലാ പ്രേക്ഷകർക്കും മഴവിലെ ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് പോകുമ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ എൻ്റെ അടുത്ത് ബെല്ലൈക്കൻ ആളാക്കിയിടാൻ മറക്കരുത്. എന്നാലും ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതിനൊക്കെ അവസാനം വരെ കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറന്നു. ലൈക്ക് ചെയ്യാൻ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ വലിയ വലിയ നിർദ്ദേശങ്ങളെല്ലാം അറിയിക്കുക. നിങ്ങളെ കൂട്ടുകാർക്ക് കൂടെ നിങ്ങൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനെല്ലാം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ ഫ്രിഡ്ജിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ലെന്തി ആയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ കാണാതിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും മനസ്സിലാവത്തില്ല. എന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്താൽ കണ്ടാൽ മാത്രമേ ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ പണി പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കണക്ക് നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും, ആരെയും സഹായം ഇല്ലാതെ. അതിനൊക്കെ ചിലർ പറയാറുണ്ട് എൻ്റെ പച്ചക്കറിയൊക്കെ വെക്കുന്ന ഭാഗം തണുക്കുന്നില്ല, ചിലർ പറയാറുണ്ട് എൻ്റെ ഫ്രീസർ തണുക്കുന്നില്ല, ചിലർ പറയാറുണ്ട് ഫ്രീസർ ഐസ് കെട്ടായിരിക്കുന്നു, അതെന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു മറുപടിയാണ് ഈ വീഡിയോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഞാൻ നീട്ടുന്നില്ല. ഇനി ഇതിൽ എന്തൊക്കെയാണ് ഇത് എങ്ങനെയൊക്കെ റിപ്പയർ ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ നിങ്ങൾ കണ്ടു നോക്കി തന്നെ മനസ്സിലാക്കുക. അപ്പോൾ നേരെ അപ്പോൾ ഇതാണ് നമ്മുടെ ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ. അതപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, മൊത്തത്തിൽ ഐസ് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പേ അത് ഒരു 2 മണിക്കൂർ മുമ്പേ തുറന്നിട്ടുണ്ടായിരുന്നു, ഫുൾ ഐസായിരുന്നു. അത് കാണിക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഫുൾ ഐസാണ്. അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതാണ് എൻ്റെ ബൈമേറ്റിൽ. ഈ ബൈമേറ്റിലാണോ കംപ്ലയിൻറ്റ്, അതഞ്ഞ് ഹീറ്റിംഗ് കോയിലാണോ കംപ്ലയിൻറ്റ്, ടൈമറാണോ കംപ്ലയിൻറ്റ് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. അത് നമുക്ക് വഴിയെ നോക്കി ചെക്ക് ചെയ്ത് പോലെ ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യം പറഞ്ഞവർക്ക് സ്കിപ്പ് ചെയ്യാതെ മൊത്തം കണ്ടാലേ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ലെങ്ത് കൂടിയ വീഡിയോ ആയിട്ട് നിങ്ങൾ മൊത്തം തന്നെ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഈ 2 സ്ക്രൂ ഇളക്കിയതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ നമ്മൾ ഈ അകത്ത് ഇവാപറേറ്റർ ഇളക്കിയിട്ട് മേലോട്ട് പൊക്കുമ്പോൾ അതിന് പൊങ്ങി വരുന്നതാണ്. ഞാനിപ്പോൾ അതിങ്ങനെ ആ 2 സ്ക്രൂ ഇളക്കിയിട്ടുണ്ട്. ഇളക്കിയതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് പിടിച്ച് മേലോട്ട് പൊക്കിക്കഴിഞ്ഞാൽ ആ ഇവാപറേറ്റർ നമുക്ക് ഐസ് പോയതിന് ശേഷം നമുക്കത് പൊങ്ങി വരും. ഐസ് പോയതിന് ശേഷം മാത്രമേ പിടിക്കാവുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ പൈപ്പ് പൊട്ടിപ്പോവും. ഞാനിപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനിപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഒരു കമ്പി കണക്ക് കിടക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പക്ഷേ അത് ഇതിൻ്റെ ഹീറ്റിംഗ് കോയിലാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റിംഗ് കോയിൽ പൊട്ടിയതാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്. നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ ഇങ്ങനെ ഹീറ്റിംഗ് കോയിൽ പൊട്ടിക്കഴിഞ്ഞാൽ വീഡിയോ കൂടെ നോക്കാതെ എങ്ങനെ നമ്മൾ റിപ്പയർ ചെയ്തെടുക്കും എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ ഇവാപറേറ്റർ പൊക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അകത്ത് ആ ഹീറ്റിംഗ് കോയിൻ്റെ ഫ്രെയിമാണിത്. അതിൻ്റെ അകത്ത് മൊത്തം കമ്പി പൊട്ടി കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഹീറ്റിംഗ് കോയിൽ പൊട്ടിപ്പോയി. അതിൻ്റെ ഒരു 8 മണിക്കൂർ ആകുമ്പോൾ റീഫ്രോസ്റ്റ് ആവുന്നില്ല. അപ്പം വീണ്ടും 8 മണിക്കൂർ കഴിഞ്ഞ് ടൈമർ ഓണാകുമ്പോൾ വീണ്ടും ഐസിൻ്റെ മേലെ വീണ്ടും അത് മെൽറ്റായി കൊണ്ട് വീണ്ടും ഐസ് പിടിച്ചിട്ട് താഴോട്ടും തണുപ്പ് കിട്ടത്തില്ല. അതൊക്കെ ഫ്രീസറിൽ ഐസ് എന്ന് വെച്ചാൽ ഐസ് ആവത്തുമില്ല. അതാണ് എൻ്റെ കംപ്ലയിൻറ്റ്. ഞാൻ ഇപ്പോൾ ആ ഹീറ്റിംഗ് കോയിൽ ഇളക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ ഈ ഹീറ്റിംഗ് കോയിൽ ഇരിക്കുന്നത് ഗ്ലാസിൻ്റെ അകത്തായിരിക്കണം. പക്ഷേ ആ ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോയി. പൊട്ടിയ ഹീറ്റിംഗ് കോയിലെല്ലാം വെളിയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇപ്പോൾ എല്ലാം പൊട്ടി മൊത്തത്തില്ല, നശിച്ചു പോയി ആ ഹീറ്റിംഗ് കോയിൽ. അപ്പോൾ നമുക്കിത് മാറണം. ഇത് ഇളക്കി കൊണ്ടുപോയിട്ട് നമുക്ക് പുതിയ എടുക്കണം. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇവാപറേറ്റർ പൊക്കി വെച്ചിട്ടുണ്ട്. പൊക്കുമ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ പൊക്കണം. എന്ന് വെച്ചാൽ കോയിലൊന്നും അതിൻ്റെ പൈപ്പൊന്നും പൊട്ടിപ്പോകാതെ വളരെ പതുക്കെ തന്നെ പൊക്കി നിങ്ങൾ വെക്കണം, ശ്രദ്ധിച്ചോളണം. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം, ഞാൻ ഇപ്പോൾ അതിൻ്റെ ഫ്രെയിം ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കോയിൽ ഇത് അവിടെ പൊട്ടിയത് ഇവിടെ എടുത്ത് സൈഡിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ ഗ്ലാസ്സൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഗ്ലാസ്സൊക്കെ മൊത്തം പൊട്ടിപ്പോയതാണ്. ഇതാക്കി ഇവിടെ കാണാൻ പറ്റും. അത് ചെറിയ റൗണ്ട് ഗ്ലാസ്സാണ്, അത് മൊത്തം പൊട്ടിപ്പോയി. ഇനി നമുക്കിത് പുതിയത് മേടിച്ച് തന്നെ മാറണം. അപ്പോൾ ഇനി മേടിക്കാൻ നമ്മൾ കടയിൽ പോയി പുതിയത് മേടിച്ചുകൊണ്ട് വരാം. ഇപ്പോൾ അതിന് ശേഷം നമ്മളിപ്പോൾ നിങ്ങൾക്ക് കാണാൻ അതിൻ്റെ അകത്ത് മെൽറ്റ് ചെയ്ത് വന്ന വെള്ളമാണ്. ഡ്രാ ഫുള്ളായി വലിച്ച സമയത്ത് ഡ്രാ നോക്കിയാൽ ഫുള്ളാണ്. ആ വെള്ളം നമ്മൾ ഇത് കണക്ക് വാഷ് ബേസിനിൽ ഒഴിച്ച് കളയാണ്. അതിനുശേഷം എന്താ ഇവിടെ നമ്മൾ പുതിയ ഹീറ്റിംഗ് കോയിൽ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം. നിങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ ആ ഹീറ്റിംഗ് കോയിലിൻ്റെ ഫ്രെയിം കൊണ്ടുപോയി തന്നെ മേടിക്കണം. അപ്പോൾ നിങ്ങൾ സൈസൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ കടയിൽ നിൽക്കുന്നവർക്ക് ആ ഫ്രെയിം കാണിക്കുമ്പോൾ ആ കറക്റ്റ് ഒരു ഹീറ്റിംഗ് കോയിൽ ആ ഫ്രെയിമിൽ വെച്ച് നോക്കി കറക്റ്റ് ഹീറ്റിംഗ് കോയിൽ തന്നെ തരും. അപ്പോൾ ഹീറ്റിംഗ് കോയിൽ പോയി നിങ്ങൾ കടയിൽ പോയി കഴിഞ്ഞാൽ അപ്പോൾ അതുകൊണ്ട് ആ ഹീറ്റിംഗ് കോയിലിൻ്റെ ഫ്രെയിം കൊണ്ട് തന്നെ പോകാൻ നോക്കുക. ഇപ്പോൾ നമുക്ക് ഞാൻ പഴയതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് പുതിയത് ഈ ഫ്രെയിമിൻ്റെ അകത്ത് പഴയ ഫ്രെയിമിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് വയ്ക്കാം. അതിനായിട്ട് നിങ്ങൾക്ക് ഇവിടെ നോക്കുക കാണാം, ഫ്രെയിമിൻ്റെ ചെറിയൊരു അലുമിനിയം ഫ്രെയിമാണ്. അതിൻ്റെ അപ്പുറം ഇപ്പുറം ഒരു ചെറിയ ക്ലിപ്പ് ഇട്ട് വളച്ച വെച്ചേക്കുന്നത്. ആ ക്ലിപ്പ് നൂത്ത് എടുത്തതിന് ശേഷം നമുക്ക് ഈ ഹീറ്റിംഗ് കോയിൽ അതിൻ്റെ അകത്ത് വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണുന്നത് ഇതേ കണക്ക് 2 ക്ലിപ്പ് അങ്ങോട്ട് ബെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 സൈഡിലും അതേ കണക്ക് തന്നെ ബെൻഡ് ചെയ്താണ് വെച്ചേക്കുന്നത്. അത് പതുക്കെ ഇതിനെ കൈയിട്ട് ജസ്റ്റ് വലിയ കട്ടിയൊന്നും ഉള്ളതല്ല, കൈയിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ അത് നൂത്തതിന് ശേഷം നമ്മൾ ഹീറ്റിംഗ് കോയിൽ അതിൻ്റെ അകത്തോട്ട് വെച്ച് സെറ്റ് ചെയ്യാം. ഞാൻ ഇപ്പോൾ നൂത്ത് ഇളക്കി എടുത്തിട്ടുണ്ടത്. ഇനി നമുക്ക് അതിൻ്റെ അകത്ത് വെച്ച് ഹീറ്റിംഗ് കോയിൽ സെറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഹീറ്റിംഗ് കോയിൽ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, കറക്റ്റ് കയറ്റി വെച്ചിട്ട് ആ ക്ലിപ്പ് അതേ കണക്ക് തിരിച്ചിട്ടാൽ മതി. നമ്മൾ ഹീറ്റിംഗ് കോയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഹീറ്റിംഗ് കോയിൽ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കത് ഇതിൻ്റെ ഫ്രീസറിൻ്റെ അകത്ത് വെച്ച് ഫിറ്റ് ചെയ്യണം. നിങ്ങൾക്കിവിടെ 220 വാൾട്ട് 150 വാട്ട്സാണ് ഇത് ഹീറ്റിംഗ് കോയിൽ. ഇനി നമുക്ക് ഹീറ്റിംഗ് കോയിൽ വെച്ച് ഫിറ്റ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇവിടെ ഹീറ്റിംഗ് കോയിൽ വെച്ച് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്.
ഇവാപ്പറേറ്റർ കുറച്ചുകൂടി സ്ഥലം പൊക്കിയതിന് ശേഷം നമുക്ക് പതുക്കെ ഹീറ്റിംഗ് കോയിൽ അതിൻ്റെ അകത്ത് വെച്ച് നമുക്ക് ഫിറ്റ് ചെയ്യാം. അതിന് മുമ്പ് ഇതിൻ്റെ അകത്ത് കച്ചടയൊക്കെ ഉണ്ട്, അതെല്ലാം വാരി മാറ്റണം. അതൊക്കെ ഞാൻ വാരി മാറ്റാൻ പോവുകയാണ്. വാരി മാറ്റിയതിന് ശേഷം നമുക്ക് ഹീറ്റിംഗ് കോയിൽ അതിൻ്റെ അകത്ത് വെച്ച് ഫിറ്റ് ചെയ്യാം. ഇപ്പോൾ അതിന് മുമ്പേ ഹീറ്റിംഗ് കോയിൽ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പേ നമുക്ക് ഇതിൻ്റെ ക്ലിപ്പ് മാറ്റണം. ഞാനിപ്പോൾ മേടിച്ച ഹീറ്റിംഗ് കോയിൽ തമ്മിൽ ഒരേ കണക്ക് വയർ നീളമൊന്നുമില്ല, ഒരേ കണക്കുള്ള ഒരു 2 പിന്നാണുള്ളത്. അപ്പോൾ നമുക്ക് ആ പിന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് പഴയ ഹീറ്റിംഗ് കോയിൽ പിന്നും വയറും അത് ഫിറ്റ് ചെയ്യണം. അതിനായിട്ട് ഞാൻ ഇപ്പോൾ ഹീറ്റിംഗ് കോയിലിൻ്റെ ഈ സെൻറ്റർ ഇവിടെ കട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഇവിടെ കട്ടർ ഉപയോഗിച്ചത് കട്ട് ചെയ്ത് കളയാണ്. അപ്പോൾ ഞാൻ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റ് അളവെടുത്തതിന് ശേഷം പഴയ ഹീറ്റിംഗ് കോയിലിൻ്റെ വയറും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ അളവെടുത്തിട്ടുണ്ട്. ഇവിടെ അളവെടുത്തിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് ജോയിൻ ചെയ്ത് കറക്റ്റ് അളവായിരിക്കും, അത് കുറേയും കൂടെയൊന്നുമില്ല, കറക്റ്റ് അളവായിരിക്കും. അതിനുശേഷം ഞാൻ കട്ടെടുത്ത് അപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മൾ എർത്തിങ് നാവായിരിക്കാൻ വേണ്ടി കറുത്ത സ്ലീവ് ഉപയോഗിച്ച് അത് കവർ ചെയ്യണം. അപ്പം നമ്മൾ കണക്ട് ചെയ്യുന്ന മുമ്പേ നമ്മൾ കറുത്ത സ്ലീവ് ആ വയറിൻ്റെ അകത്തോട്ട് ഇറക്കിയിടുകയാണ്. നിങ്ങൾക്ക് ഈ വയറിൻ്റെ കറുത്ത സ്ലീവ് കിട്ടില്ലെങ്കിൽ ഇൻസുലേഷൻ ടൈപ്പ് ചുറ്റിയാൽ മതി. അത് നല്ല വൃത്തിയാണ് ചുറ്റണം, ഷോർട്ട് വരാത്ത രീതിക്ക് നല്ല രീതിക്ക്. ശകലം കൂടുതൽ ചുറ്റിയാലും കുഴപ്പമില്ല, ഷോർട്ട് വരാത്ത രീതിക്ക് ചുറ്റണം. അതിനുശേഷം നമ്മൾ വയറിൻ്റെ സ്ലീവിളക്കി മാറ്റിയതിന് ശേഷം ഞാൻ ഇപ്പോൾ 2 വയറും കൂടെ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ജോയിൻ ചെയ്യുന്ന സമയത്ത് സോൾഡർ ചെയ്യുക അത്രയും നല്ലത്. ഞാൻ ഇപ്പോൾ സോൾഡർ ചെയ്യാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇവിടെ കൂടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൈയിട്ട് പിരിച്ച് ചെയ്യുകയാണ്. നല്ല രീതിക്ക് കട്ടിക്ക് നിങ്ങൾ പിരിച്ച് ചെയ്താൽ മതി. അത് ഷോർട്ടൊന്നും ആവില്ല, നല്ല രീതിക്ക് പ്ലെയറൊക്കെ വെച്ച് ടൈറ്റ് ചെയ്ത് നല്ല രീതിക്ക് പിരിച്ചങ്ങ് ചെയ്താൽ മതി. ഞാനിപ്പം നല്ല രീതിക്ക് പിരിക്കാൻ പോവുകയാണ്. പിരിച്ചിട്ടതിന് ശേഷം നമുക്കത് സ്ലീവ് ഇടാം. ഞാനിപ്പോൾ നല്ല രീതിക്ക് പിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നിങ്ങൾക്ക് കൊടുക്കണം, നല്ല വൃത്തിയാണ് പിരിച്ചിട്ടുണ്ട് നല്ല രീതിക്ക്. ഇനി പോയ ശേഷം നമുക്ക് സ്ലീവ് ഇടാൻ പോവുകയാണ്. നമ്മൾ സ്ലീവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സ്ലീവ് ഇട്ടിട്ട് നമ്മൾ ഹീറ്റ് ചെയ്താണ്, ഇത് ഹീറ്റാണ് ചെയ്യുന്നത്. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു തുള്ളി വെള്ളം പോലും അതിൻ്റെ അകത്ത് പോകത്തില്ല. അപ്പോൾ ഞാൻ അതിന് ശേഷം ഇവിടെ ഇപ്പം ഹീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഹീറ്റിംഗ് ബ്ലോവർ എടുത്തിട്ട് ഞാൻ ഇപ്പം ഇത് നല്ല രീതിക്ക് ഹീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ ഹീറ്റ് ചെയ്ത് നല്ല രീതിക്ക് അതിന് ശകലം പോലും വെള്ളം പോലത്തെ രീതിക്ക് ഹീറ്റ് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സ്ലീവ് ഇത് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ നല്ല രീതിക്ക് ഞാൻ അത് ഹീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് വെള്ളമൊന്നും ശകലം പോലും കയറത്തില്ല. അതിനുശേഷം ഞാൻ ഹീറ്റിംഗ് കോയിൽ നമ്മളെ ഫ്രിഡ്ജിൻ്റെ അകത്ത് ഫ്രീസറിൻ്റെ അകത്ത് വെച്ച് അതിൻ്റെ 2 ക്ലാമ്പുണ്ട്, ആ ക്ലാമ്പിൻ്റെ അകത്ത് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കാണുന്ന ഗ്രൂപ്പിൽ കൂടെ വയർ എടുത്തുകൊണ്ട് വരണം. അപ്പോൾ വെളിയിൽ കിടന്ന ചൂടാകുമ്പോൾ ചില വയറൊക്കെ മെൽറ്റ് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്, ചൂടായി കത്തിപ്പോകുക. അപ്പം അതിൻ്റെ അകത്തൊരു ഗ്രൂവ് ഉണ്ട്, തെർമോക്കോളിൻ്റെയും ആ പ്ലാസ്റ്റിക്കിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്രൂവ് ഉണ്ട്. അതിൻ്റെ അകത്തൂടെ ആദ്യം എങ്ങനെ നിങ്ങൾ ഇളക്കിപ്പോൾ ഇരുന്നാൽ അത് കണക്ക് ഇട്ടെടുക്കണം. ഞാൻ ഇപ്പോൾ അതിൻ്റെ അകത്തൂടെ ഗ്രൂവ് കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. അത് ഇട്ടെടുത്തതിന് ശേഷം നമ്മൾ ഈ അലുമിനിയം അത് നല്ല രീതിക്ക് പ്ലാസ്റ്റിക് എല്ലാം കവർ ചെയ്ത് വെക്കണം. ഇതേ കണക്ക് കവർ ചെയ്ത് വെച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് നമ്മൾ ഓണാകുമ്പോൾ ഹീറ്റ് അടിച്ച് ചിലപ്പോൾ അതൊക്കെ മെൽറ്റ് ചെയ്ത് കത്തിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടെ കാണാം നല്ല രീതിക്ക് അത് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി തെർമോക്കോളിലൊന്നും അതിൻ്റെ ഹീറ്റിംഗ് വലുതായിട്ട് അടിക്കത്തില്ല. അലുമിനിയം ഫോയിൽ വെച്ച് നല്ല രീതിക്ക് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വയർ കണക്ട് ചെയ്യണം. ഇതിൽ അത് കണക്ട് ചെയ്യുന്നതിന് മുമ്പേ നമുക്ക് ഈ വയറിൻ്റെ മേലോട്ട് എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഇവാപ്പറേറ്റർ തിരിച്ച് എങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ അത് കണക്ക് സെറ്റ് ചെയ്യാം. ഞാൻ ഇപ്പോൾ എങ്ങനെ ഇളക്കിയെടുത്ത് അതേ കണക്ക് ഇവാപ്പറേറ്റർ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്തതിന് ശേഷം 2 സൈഡിൽ സ്ക്രൂ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇളക്കിയെടുത്ത് കണക്ക് തന്നെ പതുക്കെ സാവധാനത്തിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി, കോയിലൊന്നും പൊട്ടാതെ. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പവർ കേബിൾ കണക്ട് ചെയ്യണം. ഞാൻ ഇപ്പോൾ അതിൻ്റെ പവർ കേബിൾ നിങ്ങൾക്ക് കൂടെ കാണാം. ഈ ഒരു സൈഡിൽ ക്ലിപ്പ് ടൈപ്പ്, ഒരു സൈഡിൽ പിൻ ടൈപ്പാണ്. ഇപ്പോൾ ഞാൻ ഈ ക്ലിപ്പ് ടൈപ്പ് ആദ്യം ഇടുന്നുണ്ട്. അതിനുശേഷം പിൻ ടൈപ്പ് ഇട്ട് സെറ്റ് ചെയ്യുകയാണ്. ഞാൻ പവറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇനി ഇതിൻ്റെ കോയിൽ ഫ്രിഡ്ജ് ഓണാക്കിയതിന് ശേഷം അതിൻ്റെ കോയിലൊന്ന് മൾട്ടിമീറ്റർ ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ ടൈമറിൽ അതിൻ്റെ കോയിലോട്ട് പോകുന്ന ഓയിലിൽ മൾട്ടിമീറ്റർ ഇടുമ്പോൾ നമുക്ക് 31 ആംബിയർ കിട്ടുന്നുണ്ട്. 31 ആംബിയർ കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ റൂം ടെമ്പറേച്ചർ 21 നമുക്ക് ഇനി അത് ഹീറ്റിംഗ് കോയിൽ കറക്റ്റ് വർക്കാണെന്ന് അറിയാൻ വേണ്ടി നമ്മളിനി ടെമ്പറേച്ചർ വെച്ചൊന്ന് ചെക്ക് ചെയ്യണം, അകത്തെ ഹീറ്റിംഗ് എത്ര ഉണ്ടെന്നുള്ളത്. നിങ്ങളുടെ പറയാൻ മറന്നുപോയി, ഞാൻ ഫ്രിഡ്ജ് ഇതിന് മുമ്പ് കുറച്ച് നേരം ഓണാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തണുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ വീണ്ടും ഹീറ്റർ ഓണാക്കിയത്. എന്നാൽ മാത്രമേ ഹീറ്റർ ബൈമീറ്റർ തണുത്താൽ മാത്രമേ ഹീറ്റർ വർക്കാവുള്ളൂ. ഇപ്പോൾ ബൈമീറ്റർ തണുത്ത് ഇപ്പോൾ ഹീറ്റർ വർക്കായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ടെമ്പറേച്ചർ കയറി പോകുന്നത്. ഇപ്പം നമ്മളെ ബൈമീറ്റർ തണുപ്പ് കുറഞ്ഞ് കട്ട് ഓഫ് ആയിട്ടുണ്ട്. ഇപ്പോൾ കട്ട് ഓഫ് ആയൊക്കെയാണ്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ പഴയ ആംബിയറും പുതിയ ആംബിയറും കാണാൻ പറ്റും. പുതിയത് 3, പഴയത് വർക്ക് ചെയ്തിട്ടിരുന്നപ്പോൾ 30, 31 അതിൻ്റെ ആംബിയർ. ഇനി അതിനുശേഷം നമ്മളത് അവിടെ ഹീറ്റിംഗ് കോയിലിൽ ടൈമർ വർക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ടെസ്റ്റ് കട്ട് കാണാൻ പറ്റും ടൈമറിൻ്റെ പോർട്ടിൽ. അത് ഹീറ്റിംഗ് കോയിൽ വർക്കാകത്തെന്ന് വെച്ചാൽ ബൈമീറ്ററിൽ കട്ട് ഓഫ് ആയതുകൊണ്ടാണ് ഹീറ്റിംഗ് കോയിൽ വർക്കാവാത്തത്. ബൈമീറ്ററിൽ കട്ട് ഓഫ് ആയി കഴിഞ്ഞാൽ പിന്നെ ഹീറ്റിംഗ് കോയിലിൽ പവർ പോകത്തില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കയറി എൻ്റെ പ്ലേലിസ്റ്റിൽ വാച്ച് ചെയ്താൽ മതി. ഫ്രിഡ്ജിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് കിട്ടും അത്. അതിനുശേഷം ഇപ്പോൾ ഇങ്ങനെ ടൈമർ ഇങ്ങനെ കറങ്ങി വരുന്ന സമയത്ത് ഹീറ്റിംഗ് കോയിലിൽ നിന്ന് നേരെ പവർ നേരെ കംപ്രസറിലോട്ട് പോകും. അപ്പോൾ കംപ്രസർ വർക്കാവാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിനൊക്കെ ഇപ്പോൾ നമ്മളത് ഇപ്പോൾ അതിൻ്റെ അകത്തുള്ള ടെമ്പറേച്ചർ ഇപ്പോൾ ഹീറ്റിംഗ് കോയിലെല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പം പണ്ട് നേരത്തെ നമ്മൾ 71 ചൂടായിരുന്നെങ്കിൽ ഇപ്പം 33 ഉള്ള ചൂട്. അപ്പോൾ ഹീറ്ററൊക്കെ ഓഫായി, ടെമ്പറേച്ചർ അതിൻ്റെ അകത്ത് കുറഞ്ഞ് ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ഇനി നമ്മളിപ്പോൾ എല്ലാം നമ്മളെ ഫ്രിഡ്ജ് ഓക്കെയാണ്. ഇനി നമ്മളതിൻ്റെ കവറിട്ട് ലൈറ്റ് ചെയ്യാൻ പോവുകയാണ്.
ഇപ്പം നമ്മൾ അതിൻ്റെ ഫ്രണ്ടിലുള്ള പ്ലാസ്റ്റിക് കവർ തെർമോക്കോളിൻ്റെ കവർ ഇട്ടിട്ടുണ്ട്. അത് നല്ല ഇടുമ്പോൾ നല്ല ശ്രദ്ധിച്ചിടണം. അതിൻ്റെ ഗ്യാപ്പൊന്നും വെളിയിൽ വരാൻ പാടില്ല, നല്ല രീതിക്ക് ഇടണം. അതിനുശേഷം അതിൻ്റെ പുറത്തുള്ള പ്ലാസ്റ്റിക് കവർ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതെല്ലാം സെറ്റായിട്ടുള്ള അതെല്ലാം ക്ലിപ്പ് ടൈപ്പാണ്. പിടിച്ചൊന്ന് അകത്തോട്ട് വെച്ച് 4 സൈഡ് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ അത് ക്ലിപ്പാവും. അതിനുശേഷം തെർമോസ്റ്റാറ്റിൻ്റെ നോബ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ശകലം വെള്ളം വെക്കുകയാണ്. അത് കഴിഞ്ഞ് ഐസ് ആവണോ ഇല്ലെന്ന് കറക്റ്റ് വർക്ക് ആവണോ ഇല്ലെന്ന് നമുക്ക് അറിയണം. അതിന് വേണ്ടി നമ്മൾ കുറച്ച് നേരം വെള്ളം വെക്കുകയാണ്. വെള്ളം വെച്ചൊരു 2 മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്ക് ഇനി തുറന്ന് നോക്കാം അപ്പോൾ എന്താണ് സ്ഥിതി എന്നുള്ളത്. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ വെച്ച വെള്ളം എന്താ പാറ കണക്ക് ഐസ് കട്ട കണക്കായി, ഐസ് കട്ട പിടിച്ച് പാറ കണക്ക് കട്ട പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രിഡ്ജ് കറക്റ്റ് വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന കാണുക. അതിനൊക്കെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്ത് തന്നെ ബെല്ലൈക്കൻ അളക്കിടാനും മറക്കരുത്. എന്നാലേ ഞാൻ ചെയ്യുന്ന ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നല്ലൊരു വർക്കുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം.